നമ്മൾ ഉപയോഗശൂന്യം എന്ന് കരുതി കളയുന്ന മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, മൈക്രോ ഓവൻ അതുപോലെ തന്നെയുള്ള മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നിന്നും സ്വർണ്ണ തരികൾ ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാകും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പഴയ ഇലക്ട്രോണിക് ചിപ്പുകളിൽ നിന്നും സ്വർണത്തിന്റെ അംശം എങ്ങനെയാണ് വേർതിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാ കൂട്ടുകാർക്കും ടെക്സ്പ്ലെയിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ പ്രോസസ്സിന്റെ ആദ്യഘട്ടത്തിൽ ചാക്കുകളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പഴയ ഇലക്ട്രോണിക് ചിപ്പുകളെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ശേഷം അതിലേക്ക് നൈട്രിക് ആസിഡും വെള്ളവും ചേർത്ത മിശ്രിതം ഈ പാത്രത്തിലേക്ക് ചേർക്കുകയാണ്. ഇങ്ങനെ ചേർത്ത് വെച്ച മിശ്രിതം ഒരാഴ്ചയോളം മാറ്റിവെക്കുന്നു. ഈയൊരു പരീക്ഷണം നമ്മുടെ ഇന്ത്യയിൽ ആരംഭിച്ചിട്ട് വർഷങ്ങളോളമായി. മറ്റു പല വികസിത രാജ്യങ്ങളിലും ഇതേപോലുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ സ്വർണത്തിന്റെ അംശം ചേർക്കുന്നത് എന്ന് നമ്മൾ പലരും ആലോചിക്കുന്നുണ്ടാകും. സ്വർണത്തിന്റെ അംശം ചേർക്കുന്നത് കൊണ്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് മികച്ച ഗുണനിലവാരം നൽകുവാനായി സാധിക്കുന്നു. ഈ പ്രക്രിയയുടെ രണ്ടാം ഘട്ടത്തിൽ ചിപ്പുകളിൽ നിന്നുള്ള ഇരുമ്പിന്റെ അംശം വേർതിരിക്കുക എന്നുള്ളതാണ്. അതിനായി കെമിക്കൽ ആഡ് ചെയ്ത മിശ്രിതം ഇതിലോട്ട് ചേർക്കുന്നു. ഇതിലൂടെ ഇരുമ്പിന്റെ അംശങ്ങൾ ഈ ചിപ്പിൽ നിന്നും വേർതിരിക്കപ്പെടുന്നു. അടുത്തതായി ഇതിലുള്ള അലൂമിനിയവും മറ്റ് ഫൈബർ വസ്തുക്കളും നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിനായി സൾഫ്യൂരിക് ആസിഡ് ചേർത്ത ലായനി ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ്. പിന്നെ ഒരു തുണിയുടെ സഹായത്തോടെ ഇവയെ ഫിൽട്ടർ ചെയ്തെടുക്കും. ഈ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിൽ സ്വർണ്ണ തരികളെ ബോറക്സ് മിക്സ്ചറിന്റെ സഹായത്തോടെ ഉരുക്കിയെടുക്കുന്നു.